ലേൺ ആൻഡ് ക്ലിയർ. ഇന്ന് നമ്മൾ നോക്കാനായി വേണ്ടി പോകുന്നത് ട്രിൽസ് ആൻഡ് ത്രിൽസ് ബേർഡ് വാച്ചിങ് ഇൻ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ ആക്ടിവിറ്റീസാണ്. സോ ഇതിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ആക്ടിവിറ്റീസിലൂടെയും പോകുന്നുണ്ട്. സൈഡ് ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ ഇതിൻ്റെ മറ്റ് ആക്ടിവിറ്റീസ് അല്ലേ, എല്ലാത്തിലൂടെയും നമ്മൾ കടന്നു പോകുന്നുണ്ട്. സോ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും വീഡിയോ ഷെയർ ചെയ്യുക. ഈ പാഠത്തിൻ്റെ ഷോർട്ട് സമ്മറിയും ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ്റെ വീഡിയോയുടെ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സോ ഫോർ മോർ സച്ച് വീഡിയോസ് follow, learn and clear. Okay, so let's start. First question, what is special about ornithology എന്നാണ് ചോദിച്ചത് അല്ലേ. ഓർണിത്തോളജിയുടെ സ്പെഷ്യാലിറ്റി എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഓർണിത്തോളജി is special because it is a peaceful and exciting of birds. It gives joy, new discoveries and thrilling experiences അല്ലേ. എന്താണ് ഓർണിത്തോളജി സ്പെഷ്യാലിറ്റി എന്ന് ചോദിച്ചാൽ അത് ഭയങ്കര പീസ്ഫുൾ, സമാധാനം കിട്ടുന്ന ഒന്നാണ്. പക്ഷികളെ കുറിച്ച് പഠിക്കുന്ന ബ്രാഞ്ചാണ് ഓർണിത്തോളജി. അത് മാത്രമല്ല, അതിലൂടെ നമുക്ക് സന്തോഷം കിട്ടും, പുതിയ ഡിസ്കവറീസ് നമുക്ക് നടത്താൻ സാധിക്കും, ഒരുപാട് ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ഉണ്ടാകും എന്നാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് ബെസ്റ്റ് answer. Okay, next question, is the difference between what we read in books about birds and their real life explain? നമ്മൾ ശരിക്കും പക്ഷികളെക്കുറിച്ച് പുസ്തകത്തിൽ വായിക്കുന്നതും റിയൽ ലൈഫിലും അവരുടെ റിയൽ ലൈഫ് തമ്മിൽ ഡിഫറൻസ് ഉണ്ടെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത് അല്ലേ. നമുക്ക് യെസ് എന്ന് തീർച്ചയായിട്ടും പറയാം. ദർ ഇസ് എ ഡിഫറൻസ്, അവിടെ വ്യത്യാസമുണ്ട്. ദ റൈറ്റർ സോ ദാറ്റ് റിയൽ ബേർഡ്സ് ഓഫൻ ബിഹേവ് ഡിഫറെൻ്റ്ലി ഫ്രം വാട്ട് ബുക്സ് സേ. വാച്ചിങ് ദം ഇൻ നേച്ചർ ഷോഡ് മെനി സർപ്രൈസസ്. നമ്മുടെ റൈറ്റ് ഡോക്ടർ സാലിമിൽ തന്നെ പറയുന്നുണ്ട്, പുസ്തകത്ത് വായിച്ചതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് അവർ ബിഹേവ് ചെയ്യുന്നുണ്ട്, പലപ്പോഴും ബിഹേവ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നമുക്ക് എന്താവാറുണ്ട്, ഒരുപാട് സർപ്രൈസൊക്കെ നൽകാറുണ്ട്. പ്രകൃതി എന്താവാറുണ്ട്, ഒരുപാട് സർപ്രൈസൊക്കെ നമുക്ക് കാണിച്ചു തരാറുണ്ട് എന്നൊക്കെ നമുക്കതിന് ആൻസറായിട്ട് കൊടുക്കാൻ വേണ്ടി പറ്റും അല്ലേ. വാച്ചിങ് ദം, അവർ വാച്ച് ചെയ്യുന്നത് ഇൻ നേച്ചർ, പ്രകൃതിയിൽ അവർ ഒബ്സർവ് ചെയ്യുന്നത് ഷോഡ് മെനി സർപ്രൈസസ്, ഒരുപാട് സർപ്രൈസസ് ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. ദെൻ ഓൺ വാട്ട് ഒക്കേഷൻ ക്യാൻ എലഫൻസ് ബി ഡേഞ്ചറസ്? വൈ? ഏത് ഒക്കേഷനിലാണ് എലഫൻസ് ഡേഞ്ചറസ് ആയി മാറുന്നത്? എന്തുകൊണ്ടാണ്? എലഫൻസ് ക്യാൻ ബി ഡേഞ്ചറസ്, എലഫൻസ് ഡേഞ്ചറസ് ആവുന്നു വെൻ ദേ ആർ ആംഗ്രി, അവർ ദേഷ്യപ്പെടുന്ന സമയത്താണ് മീൻസ് അവർ ഡേഞ്ചറസ് ആവുന്നത്. ഓർ വെൻ എ ഫീമെയിൽ ഈസ് പ്രൊട്ടക്റ്റിംഗ് ഹെർ യങ് വൺ, അല്ലെങ്കിൽ നമ്മൾ പറയുന്നുണ്ട് അല്ലേ, ഒരു കാഫുമായി പോകുന്ന ഒരു പിടിയാൻ, ഒരു ലേഡി എലഫൻറ്റ്, ഒരു ഫീമെയിൽ എലഫൻറ്റ് എന്തായിരിക്കും, ഡേഞ്ചറസ് ആയിരിക്കും എന്ന് പറയുന്നുണ്ട്. അറ്റ് സച്ച് ടൈംസ് ദേ മേ അറ്റാക്ക് ടു ഡിഫെൻഡ് ദംസെൽവ്സ് ഓർ ദെയർ ബേബീസ്. ആ സമയത്ത് എന്തിനാ അറ്റാക്ക് ചെയ്യുന്നത്? അവരുടെ ബേബീസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്വയം ഒരു ഡിഫെൻസിന് വേണ്ടിയിട്ട്, പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ് അവർ നമ്മെ അറ്റാക്ക് ചെയ്യാറുള്ളത്. ദേ മേ അറ്റാക്ക് എന്നാണ് പറഞ്ഞത്, അവർ ഒരു പക്ഷേ അറ്റാക്ക് ചെയ്യും എന്നാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് വാസ് ദ ഇമ്പാക്റ്റ് ഓഫ് കൺസ്ട്രക്ഷൻ ഓഫ് പഴമ്പിക്കുളം ഡാം? അല്ലെ, ആ പഴമ്പിക്കുളം ഡാം കൺസ്ട്രക്ഷൻ്റെ ഇമ്പാക്റ്റ്, റിസൾട്ട് എന്തായിരുന്നു എന്നാണ് ചോദിച്ച ക്വസ്റ്റ്യൻ. The construction of the Paramikulam Dam caused the whole area, including the forest and nearby places, to be submerged under water. എന്താണ് അതിൻ്റെ റിസൾട്ട്? എന്തായിരുന്നു? ആ ഡാം കൊണ്ട് അവിടെയുള്ള മൊത്തം ഏരിയാസും ചുറ്റുഭാഗമുള്ള ആ ഫോറസ്റ്റ്, ചുറ്റുഭാഗമുള്ള സ്ഥലങ്ങൾ എല്ലാം എന്താവുന്നു, വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നു. അതായിരുന്നു അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്. ദ ബ്യൂട്ടിഫുൾ ലാൻഡ് അറൗണ്ട് ഇറ്റ് വാസ് കംപ്ലീറ്റ്ലി ലോസ്റ്റ്. ചുറ്റുമുണ്ടായിരുന്ന ആ മനോഹരമായ ആ ഭൂപ്രകൃതി ലാൻഡ് തീർത്തും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. വാട്ട് വാസ് ദ സൈറ്റ് ദ ഫോറസ്റ്റ് ഗാർഡ് പോയിന്റ് ടു? അല്ലേ, ആ ഫോറസ്റ്റ് ഗാർഡ് പോയിന്റ് ചെയ്ത ആ സൈറ്റ് എന്തായിരുന്നു ആ ഫോറസ്റ്റ് ഗാർഡ് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടായിരുന്നു? ഓർക്കുന്നുണ്ടല്ലോ. ദ ഫോറസ്റ്റ് ഗാർഡ് പോയിന്റഡ് ടു എ വൈൽഡ് ടസ്ക് വാക്കിംഗ് ടുവാർഡ് ദം ഓൺ ദ സെയിം നാരോ ഫോറസ്റ്റ് പാത്ത്. അവരോട് നടക്കുന്ന അതേ പാത്തിൽ ഓപ്പോസിറ്റായിട്ട് ഒരു വൈൽഡ് ടസ്കർ, ഒരു കാട്ടാന, കൊമ്പനാന വരുന്നതായിരുന്നു ഫോറസ്റ്റ് ഗാർഡ് പോയിന്റ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹൗ ഡിഡ് സാലിം അലി റിയാക്ട് വെൻ ഹി സോ ദ ടസ്ക്? ആ കൊമ്പനാനയെ കണ്ടപ്പോൾ സാലിം അലി എങ്ങനെയാണ് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്? വെൻ സാലിം അലി സോ ദ ടസ്ക്, ആ ടസ്കറിനെ, കൊമ്പനാനെ സാലിം അലി കണ്ടപ്പോൾ ഹി ക്വിക്ക്ലി ടേൺഡ് അറൗണ്ട്, അയാൾ പെട്ടെന്ന് തന്നെ തിരിഞ്ഞു നിന്നു. ആൻഡ് സിഗ്നൽ ടു ഹിസ് കമ്പാനിയൻ ടു റൺ, അല്ലേ, തൻ്റെ കമ്പാനിയനായിട്ടുള്ള ആ ഒമർ വോൾഫിന് ഓടാനുള്ള സിഗ്നൽ, ഒരു നിർദ്ദേശം കൊടുത്തു. ഹി എസ്കേപ്ഡ് സേഫ്ലി വിത്തൗട്ട് ബീയിങ് നോട്ടീസ്ഡ് ബൈ ദ എലഫൻറ്റ്. അങ്ങനെ അദ്ദേഹം എലഫൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടാതെ വളരെ സേഫായിട്ട് അവിടുന്ന് രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ടു. ഡു അനിമൽസ് ഓൾവേസ് അറ്റാക്ക് വെൻ ദേ എൻകൗണ്ടർ ഹ്യൂമൻ ബീയിങ്സ്? എക്സ്പ്ലൈൻ.
മനുഷ്യരെ കാണുന്ന സമയത്ത് എല്ലായ്പ്പോഴും അനിമൽസ് അറ്റാക്ക് ചെയ്യുമോ? എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞത്. നോ, അനിമൽസ് ഡു നോട്ട് ഓൾവേസ് അറ്റാക്ക് വെൻ ദേ സീ ഹ്യൂമൻസ്. മനുഷ്യരെ കാണുമ്പോഴൊക്കെയും അനിമൽസ് അറ്റാക്ക് ചെയ്യാറില്ല. ദേ യൂഷ്വലി അറ്റാക്ക് ഓൺലി ഇഫ് ദേ ഫീൽ സ്കെയർഡ്. അവർ പേടിക്കുന്ന സമയത്ത് മാത്രമേ അവർ പൊതുവെ സാധാരണ രീതിയിൽ അറ്റാക്ക് ചെയ്യാറുള്ളൂ. ആംഗ്രി ഓർ ഇഫ് ദേ ആർ പ്രൊട്ടക്റ്റിംഗ് ദ യങ് വൺസ്, അല്ലേ, അവർ ഭയപ്പെടുന്ന സമയത്ത് അല്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരുടെ യങ് വൺസ്, അവരുടെ കുട്ടികൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ മാത്രമേ അവർ അറ്റാക്ക് ചെയ്യാറുള്ളൂ. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വാട്ട് മേഡ് സാലിം അലിസ് ഹെയർ സ്റ്റാൻഡ് ഓൺ എൻഡ്? ഈ പാഠഭാഗത്തിൻ്റെ അവസാനത്തിൽ പറയുന്നുണ്ട് അയാളുടെ മുടി എണീറ്റ് നിന്നു എന്ന് പറയുന്നുണ്ട്, അല്ലേ. യെസ്, എന്താണ് സാലിം അലി അങ്ങനെ ഒരു ഫീലിംഗ് കൊടുത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഹിസ് ഹെയർ സ്റ്റുഡ് ഓൺ എൻഡ് വെൻ ഹി റിയലൈസ്ഡ് ഹി വാസ് സ്റ്റാൻഡിങ് റൈറ്റ് ഓൺ ദ എഡ്ജ് ഓഫ് ഡീപ് ക്ലിഫ് വൈൽ വാച്ചിങ് എ ബേർഡ് ഓൺ മോസ്റ്റർ ആൻഡ് ഹി വുഡ് ഹാവ് ഫാലൻ ഓഫ്, അല്ലേ. ഹയർ സ്റ്റാൻഡ് ഓൺ എൻഡ് എന്നുള്ള നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായിരുന്നത്? ഒരു രീതിയാണല്ലേ, ഭയപ്പെടുക, പേടിക്കുക എന്നൊക്കെയാണ് അതിൻ്റെ ഒരു മീനിങ് ആയി കൊടുക്കേണ്ടത്. ഓക്കെ, എന്തുകൊണ്ടായിരുന്നു എപ്പോഴായിരുന്നു? കാരണം എന്താ? അദ്ദേഹം ആ ഒരു ഡീപ്പ് ക്ലിഫിൻ്റെ എഡ്ജിലായിരുന്നു അത് നിന്നിട്ടുണ്ടായിരുന്നു, അല്ലേ. ആ പക്ഷിയെ നോക്കിയിട്ട് അതിന് ഏറ്റവും അറ്റത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഒരു സ്റ്റെപ്പും കൂടി ബാക്കിലോട്ട് വെച്ചാൽ അയാൾ അതിലേക്ക് വീണ് പോകുമായിരുന്നു. അതുകൊണ്ടാണ് അയാൾക്ക് അത്തരത്തിലുള്ളൊരു ഫീലിംഗ് ഉണ്ടായത്. നമുക്ക് ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ലെറ്റ്സ് റീവൈൻഡ് എന്ന് പറയുന്ന 3 ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. Why does the author say that the birds had not read the textbooks? അല്ലേ, എന്തുകൊണ്ടാണ് ഓഥർ പറഞ്ഞത് the birds had not read the textbook എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞത്? The author says this because the birds behave differently from what he had read in books. കാരണം അദ്ദേഹം പുസ്തകത്തിൽ നിന്ന് വായിച്ചതിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടായിരുന്നു പക്ഷികൾ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Their real actions and habits did not match the descriptions found in textbooks, which surprised him. അദ്ദേഹത്തിൻ്റെ റിയൽ ആക്ഷൻസും അതേപോലെ തന്നെ അവരുടെ ഹാബിറ്റ്സും പുസ്തകത്തിലെ ഡിസ്ക്രിപ്ഷനോട് മാച്ച് ആയിരുന്നില്ല. അത് അദ്ദേഹത്തെ സർപ്രൈസ്ഡ് ആക്കിയിരുന്നു. അതുകൊണ്ടൊക്കെയാണ് റൈറ്റർ അങ്ങനെ പറഞ്ഞു കേട്ടോ. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യു നോ വാട്ട് ഹാപ്പൻഡ് വെൻ സാലിം അലി ആൻഡ് ഒമർ വെൻ ബേർഡ് വാച്ചിങ് ഇൻ പഴമ്പിക്കുളം? വൈ ഡു പീപ്പിൾ എൻഗേജ് ഇൻ സച്ച് അഡ്വഞ്ചേഴ്സ് ബട്ട് ചലഞ്ചിങ് ആക്ടിവിറ്റീസ്? നമുക്കറിയാലോ, അല്ലേ, ആ പഴമ്പിക്കുളത്ത് ബേർഡ് വാച്ചിങ്ങിന് വേണ്ടി സാലിം അലിയും ഒമറും പോകുന്ന സമയത്ത് എന്താണ് സംഭവിച്ചത് നമുക്കറിയാം, അല്ലേ. ആന വരുന്നു, പേടിച്ചോടുന്നുണ്ട്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെ ചലഞ്ചിങ് ആയിട്ടുള്ള അഡ്വഞ്ചറസ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് എൻഗേജ് ആവാൻ കാരണം എന്താണ്? People engage in such adventurous activities. അവർ അഡ്വഞ്ചറസ് ആയ ആക്ടിവിറ്റിയിൽ എൻഗേജ് ആവുന്നു ബിക്കോസ് ദേ ലവ് നേച്ചർ. കാരണം അവർ ആ നേച്ചറിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആൻഡ് വാണ്ട് ടു എക്സ്പ്ലോർ ഇറ്റ് ക്ലോസ്ലി. അവർ വളരെയധികം ക്ലോസ് ആയിട്ട് അടുത്ത് ചെന്നിട്ട് അതിനെ എക്സ്പ്ലോർ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. അതാണ് അവർക്ക് വേണ്ടത്. ദ റിസ്കി ആയിരുന്നിട്ടും these experiences give joy, excitement and sense of discovery that make them worthwhile. റിസ്കി ആയിരുന്നിട്ടും ഈ എക്സ്പീരിയൻസ് അവർക്ക് സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെ നൽകുന്നുണ്ട്. ഓക്കെ, തീർച്ചയായും ഒരു വർത്തായിട്ടുള്ള സംഭവം നൽകുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് അവരിങ്ങനെയുള്ള ചലഞ്ചിങ് ആക്ടിവിറ്റീസിൽ എൻഗേജ്ഡ് ആവുന്നത്. ദ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദ സൈറ്റ് ഓഫ് ദ യെല്ലോ നേപ്ഡ് യൂഹിന എൻട്രാൽഡ് സാലിം അലി ദറ്റ് ഹി ഫോർഗോട്ട് ഹിസ് സറൗണ്ടിങ്സ് എന്നാണ് ദ ഇൻസിഡൻറ്റ്. ലാസ്റ്റ് പറയുന്നുണ്ട്, ആ യെല്ലോ നേപ്ഡ് യൂഹിനയെ കാണുന്ന സമയത്ത് സാലിം അലി എല്ലാം മറന്നിട്ട്, ചുറ്റുഭാഗമൊക്കെ മറന്നിട്ട് അതിലിങ്ങനെ മുഴുകിയിരിക്കുന്നുണ്ട്, ഒബ്സർവ് ചെയ്തിരിക്കുന്നുണ്ട്. ആ ഒരു സംഭവത്തെ നറേറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ വളരെ ബ്രീഫായിട്ടാണ് കൊടുത്തിട്ടുള്ളൂ. വൈൽ വാക്കിംഗ് ഓൺ എ നാരോ ഹിമാലയൻ ട്രെയിൽ സാലിം അലി സോ എ ബേർഡ്, സ്മോൾ ബേർഡ് കോൾഡ് യെല്ലോ നേപ്ഡ് യൂഹിന. സാലിം അലി വളരെ ഇടുങ്ങിയ ആ ഹിമാലയൻ ട്രെയിലൂടെ പോകുന്ന സമയത്ത് യെല്ലോ നേപ്ഡ് യൂഹിന എന്ന് വിളിക്കുന്ന ഒരു ചെറിയ പക്ഷി അദ്ദേഹം കാണുന്നു. ഹി ബിക്കം സോ ഫോക്കസ്ഡ് ഓൺ വാച്ചിങ് ഇറ്റ്. അദ്ദേഹം വളരെയധികം ഫോക്കസ്ഡ് ആയിട്ട് അതിനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു. Through his binoculars that he stepped back without noticing he was near the edge of a cliff. അല്ലേ, അദ്ദേഹം ബൈനോക്കുലർ യൂസ് ചെയ്തിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തൊട്ട് പിറകിൽ ഒരു ക്ലിഫ് ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ പിറകിലേക്ക് ഒരു സ്റ്റെപ്പ് വെക്കുന്നു. എ പെബിൾ സ്ലിപ്ഡ് അണ്ടർ ഹിസ് ഹീൽ. അയാളുടെ കാലടിയിൽ നിന്നും, മീൻസ് കാൽപാദത്തിൻ്റെ അടിയിൽ നിന്നും ഒരു പെബിൾ, ഒരു ചെറിയ
കല്ലിൻ്റെ കഷ്ണം മീൻസ് സ്ലിപ്പായി വീഴുന്നു. വെൻ ഹി ലുക്ക്ഡ് ബാക്ക് ഹി റിയലൈസ് ഹി വാസ് ജസ്റ്റ് ഇഞ്ചസ് അവേ ഫ്രം ഫാലിംഗ് ഡൗൺ. പിറകിലേക്ക് നോക്കുന്ന സമയത്താണ് മീൻസ് വീഴാൻ ആകെ കുറഞ്ഞ ഇഞ്ചസ് മാത്രമേ ബാക്കിയുള്ളൂ എന്ന് അദ്ദേഹം റിയലൈസ് ചെയ്യുന്നു. നമുക്ക് ആക്ടിവിറ്റീസിൽ നോക്കിയാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താ? ദ ഫോറസ്റ്റ് ഗാർഡ് കോഷൻസ് സാലിം അലി ആൻഡ് അമർ ഫോർ ദ പോസിബിൾ ഡേഞ്ചേഴ്സ് ഓഫ് എക്സ്പ്ലോറിംഗ് പരമ്പിക്കുലം ആൻഡ് ഓൾസോ ദ എറ്റിക്വേറ്റ് to be followed while trekking in a forest. Write down the instructions that he might have given them. സാലിം അലിയും അമറും പറമ്പിക്കുള്ള എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത് ഫോറസ്റ്റ് ഗാർഡ് കൂടെയുണ്ട്. അദ്ദേഹം കുറച്ച് വാണിംഗ് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ വാണിംഗ് ആയിരിക്കും ആ ട്രക്കിങ്ങിൻ്റെ സമയത്ത് നൽകിയിട്ടുണ്ടായിരിക്കുക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഫോർ എക്സാമ്പിൾ 10 എക്സാമ്പിൾസ് കൊടുത്തിട്ടുണ്ട്. ഓൾവേസ് വാക്ക് ക്വയറ്റ്ലി ആൻഡ് അവോയ്ഡ് മേക്കിംഗ് ലോയിഡ് നോയ്സസ്. അധികം സൗണ്ട് ഉണ്ടാക്കാതെ ശാന്തമായി നടക്കണം. ഡു നോട്ട് ഗോ ടു ക്ലോസ് ടു വൈൽഡ് അനിമൽസ്. വളരെ അടുത്ത് വൈൽഡ് അനിമൽസ് വളരെ അടുത്ത് പോകരുത്. ഒബ്സർവ് ദം ഫ്രം എ സേഫ് ഡിസ്റ്റൻസ്. കുറച്ച് സേഫ് ഡിസ്റ്റൻസിൽ നിന്ന് മാത്രം അവരെ ഒബ്സർവ് ചെയ്യുക. നെവർ വാക്ക് അലോൺ, സ്റ്റേ വിത്ത് എ ഗ്രൂപ്പ്. ഒരിക്കലും ഒറ്റയ്ക്ക് നടക്കരുത്, ഗ്രൂപ്പായി നടക്കുക. ബി അലേർട്ട് ആൻഡ് കെയർഫുൾ വൈൽ വാക്കിംഗ് ത്രൂ ടോൾ ഗ്രാസ് ഓർ നാരോ ട്രെയിൽസ്. ഇടുങ്ങിയ ട്രെയിൽസിലൂടെ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഉയരം കൂടിയ ഗ്രാസസിൻ്റെ ഇടയിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ വളരെ അലേർട്ടായിരിക്കണം, കെയർഫുൾ ആയിരിക്കണം, വളരെ ശ്രദ്ധാലുവായിരിക്കണം. ഫിഫ്ത്ത് വൺ, ഡു നോട്ട് ഡിസ്റ്റർബ് ബേർഡ്സ് നെറ്റ്സ് ഓർ ടച്ച് എനി അനിമൽ. അനിമൽസിന് തൊടാൻ പാടില്ല. പക്ഷികളുടെ നെസ്റ്റ് കൂടുകൾ നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇൻസ്ട്രക്ഷൻസ് ആയിരിക്കും ഫോറസ്റ്റ് ഗാർഡ് നൽകിയിട്ടുണ്ടായിരിക്കും. സാമ്പിളാണ് ഞാൻ നൽകിയിട്ടുള്ളത്. യു ക്യാൻ റൈറ്റ് ഇറ്റ് ഇൻ യുവർ നോട്ട് ബുക്ക്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്തായിരുന്നു? Memayo lecture is conducted to honor in the Jordan. The birdman of Kerala, a noted birdwatcher, is invited to deliver the lecture. Draft the speech that he likely to deliver. You may cite instances from Trills and Trills. Okay, so Kerala പക്ഷി മനുഷ്യൻ, ദ ബേർഡ്മാൻ ഓഫ് കേരള എന്ന് അറിയപ്പെടുന്ന ആളാണ് ഇന്ത്യച്ചൂട് എന്ന് പറയുന്നത്. സോ അയാളെ ആദരിച്ചുകൊണ്ട് അയാൾ സ്മരിച്ചുകൊണ്ടൊരു പ്രസംഗം നടത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. സോ പ്രസംഗം അവതരിപ്പിക്കുന്നത് ഒരു ബേർഡ് വാച്ചറാണ്. ഓക്കെ, വളരെ പ്രശസ്തനായിട്ടുള്ളൊരു പക്ഷി നിരീക്ഷകനെയാണ് നിങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. സോ അദ്ദേഹം എന്തായിരിക്കും അവിടെ ഡെലിവർ ചെയ്തിട്ടുണ്ടായിരിക്കുക? ഒരു സ്പീച്ച് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്കിവിടെ സ്പീച്ച് കാണാൻ വേണ്ടി പറ്റും. എക്സാം പോയിന്റ് ഓഫ് വ്യൂ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് അല്ല, ബട്ട് നിങ്ങളുടെ എക്സാം സ്കൂൾസിലെ ആക്ടിവിറ്റീസ് എഴുതാൻ ഇത് നിങ്ങളെ സഹായിക്കും. സോ യു ക്യാൻ കോപ്പി ഇറ്റ്. ഓക്കെ, ഫൈൻ. വീഡിയോ പോസ് ചെയ്യുക, നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. ഫൈൻ. ദെൻ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇവിടെ നമുക്കൊരു ഡയറി കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറച്ച് കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഉള്ളൊരു ഡയറി നമുക്കവിടെ കാണാൻ വേണ്ടി പറ്റും. അതുപോലെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണത്. ഓക്കെ, സോ ഈ ഒരു ഓർണിത്തോളജിസ്റ്റിൻ്റെ ഈ ഡയറി വായിച്ചിട്ട് താഴെയുള്ള ഇത് ഫില്ലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബോക്സ് അവിടെ കാണാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ഫില്ലപ്പ് ചെയ്തിട്ടുള്ള ഒരു ബോക്സാണ് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. സോ യു ക്യാൻ കോപ്പി ദ ആൻസർ ഫ്രം ഹിയർ. Okay, fine. The next question, you visit Parambiculam Tiger Reserve and spot the broad-tailed grass warbler. Write the bird watcher's diary. നിങ്ങൾ Parambiculam Tiger Reserve വിസിറ്റ് ചെയ്യാൻ സങ്കല്പിക്കുക. അവിടെ വെച്ച് നിങ്ങൾ ബ്രോഡ് ടെയിൽ ഗ്രാസ് വാബ്ലറെ കാണുന്നു. സോ നിങ്ങൾ എഴുതുന്ന ഡയറിയാണ് ചോദിച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ എക്സാമ്പിൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. സിമ്പിൾ വേർഡ്സിലാണ് നൽകിയിട്ടുള്ളത്. അല്പം ഇമ്പോർട്ടൻ്റ് ആണ് എക്സാമിന്. ഇങ്ങനൊരു ബേർഡ് വാച്ചറുടെ ഡയറി നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ്. സോ യു ക്യാൻ കോപ്പി ഇറ്റ്. ഓക്കെ, കോപ്പി ചെയ്യുന്ന സമയത്ത് അവിടെ എ എന്നുള്ളത് പകരം നിങ്ങൾ എന്താക്കി കൊടുക്കണം? PM എന്നാക്കി കൊടുക്കണം. ദാറ്റ്സ് എ ടൈപ്പിംഗ് മിസ്റ്റേക്സ്. പാർഡൺ ഫോർ ദാറ്റ്. ഓക്കെ, ഫൈൻ. ദെൻ നെക്സ്റ്റ് വൺ ഈസ് you have learned to create web page in class 9. 9ാം ക്ലാസ് നമ്മൾ എങ്ങനെയാണ് ഒരു വെബ് പേജ് ഉണ്ടാക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരിക്കും. സോ നമ്മളൊരു വെബ് പേജ് ഉണ്ടാക്കുകയാണ്. ഓക്കെ, നമ്മുടെ ഒരു ലൊക്കാലിറ്റിയിലുള്ള മീൻസ് വെറൈറ്റി ഓഫ് ബേർഡ്സിനെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ടൂറിസ്റ്റിനെയൊക്കെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വെബ് പേജ് ഉണ്ടാക്കുന്നു. സോ അതിലേക്ക് നമുക്കെന്താണ് വേണമെങ്കിൽ മൈഗ്രേറ്ററി ബേർഡ്സ്, ദേശാടന കിളികളുടെ ഡീറ്റെയിൽസും കൊടുക്കാനൊക്കെ വേണ്ടി പറ്റും. അങ്ങനെ ഒരു വെബ് പേജിലേക്ക് വേണ്ട കോണ്ടൻറ്റ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. സോ യു ക്യാൻ ഹാവ് ദ കോണ്ടൻറ്റ് ഫ്രം ഹിയർ. ഓക്കെ, ഇത് എക്സാമ്പിളാണ്. എക്സാം പോയിന്റ് ഓഫ് വ്യൂ അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല ഇത്, കേട്ടോ. ഓക്കെ, ദെൻ അതിൻ്റെ റിമൈനിങ് ഭാഗമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടി പറ്റും. ദെൻ നെക്സ്റ്റ് വൺ ഈസ് നിങ്ങൾക്ക് ഇങ്ങനെ മീൻസ് തെക്കേക്കാട് ബേർഡ് സാഞ്ചുറി ഉണ്ട്, പക്ഷി സങ്കേതമുണ്ട്. സാലിം അലി ബേർഡ് സാഞ്ചുറി എന്നറിയപ്പെടുന്നതാണത്. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ഡിസ്ക്രിപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി പറ്റും. ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഏകദേശം 300ഓളം മീൻസ് ബേർഡ്സ് നമുക്ക് അവിടെ കാണാൻ വേണ്ടി പറ്റും. ശ്രീലങ്കൻ ഫ്രോഗ് മൗത്ത്,
റാക്കറ്റ് ടൈൽ ഡ്രോങ്കോ, ബ്രോൺസ് ഡ്രോങ്, അങ്ങനെ കുറേ പക്ഷികൾ കാണാൻ പറ്റുന്ന ഒരു പക്ഷി സങ്കേതമാണ് സാലിം അലി പക്ഷി സങ്കേതം അല്ലെങ്കിൽ തട്ടേക്കാട് പക്ഷി സങ്കേതം എന്ന് പറയുന്നത്. സോ ഇവിടെ ആ ഒരു ഏരിയ നോക്കിയിട്ട് ഇത് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ കേരളത്തിലുള്ള മറ്റു ബേർഡ് സാഞ്ചുറീസിൽ കാണുന്ന പക്ഷികൾ അങ്ങോട്ട് വരുന്ന മൈഗ്രേറ്ററി ബേർഡിനെ വെച്ചിട്ട് ഒരു ലിസ്റ്റ് തയ്യാറാക്കാനാണ്, ഒരു ടേബിൾ തയ്യാറാക്കാനാണ് പറഞ്ഞത്. യു ക്യാൻ ഹാവ് ഇറ്റ് ഫ്രം ഹിയർ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് അത് എടുക്കാൻ വേണ്ടി പറ്റും. ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ദാറ്റ്സ് നോട്ട് മച്ച് ഇമ്പോർട്ടൻറ്റ് ഫോർ അവർ എക്സാംസ്. ഗോട്ട് ഇറ്റ്? ഓക്കെ. സോ ഇത്രയും ആക്ടിവിറ്റീസാണ് നമ്മുടെ ഈ പാഠത്തിൽ നിന്ന് വരുന്നത്. ഇതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ പഠിക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു ഡയറിയാണ്. നിങ്ങൾ അത്യാവശ്യം ഇമ്പോർട്ടൻസോട് കൂടി നോക്കേണ്ട ഒരു ഏരിയയാണ് ഈ ഒരു ഡയറി എന്ന് പറയുന്നത്. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ മറ്റൊരു ചാപ്റ്ററുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. താങ്ക് യു ഓൾ. ഹാവ് എ നൈസ് ഡേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. താങ്ക് യു ഓൾ. ബൈ.